ഞാൻ അത് ശ്രദ്ധിച്ച് പോരുന്നുണ്ട് എന്ന്. എന്നതുപോലെ ചിലപ്പം കേൾക്കാൻ 30, 40, 100 ആളുകൾ ഉണ്ടായിരിക്കും. പലവരും ഒരു ചെവിയിലൂടെ കേട്ട് മറ്റേ ചെവിയിലൂടെ പുറന്തള്ളുന്നവരുണ്ടാകും. അതല്ലെങ്കിൽ ആ ചങ്ങായി നേരം വലുത്ത അങ്ങനൊക്കെ ഓരോന്ന് പറയും. ഓന്റെ പാസ്റ്ററാണ് കഴിഞ്ഞത്തെ ചിത്ത് തീരെ കേൾക്കാത്തവരുണ്ടാവും. എന്തെങ്കിലൊക്കെ ജീവിതത്തിന് പകർത്താനുണ്ടാകും എന്ന് മനസ്സിലാക്കി ശ്രദ്ധിക്കുന്നവരുമുണ്ടാവും. അങ്ങനെയാണ് ഇൽമിന്റെ സദസ്സിൽ, ഇൽമിന്റെ സദസ്സിനെ കുറിച്ച് പറഞ്ഞേടത്ത് മഹാന്മാർ പറയുന്നുണ്ട്, 3 വിഭാഗമായി തിരിയും. ചിലവരാ കേട്ടത് കൽബിനെ ശോഷിച്ച് ആവശ്യമുണ്ടാവുമ്പോൾ അത് ഉപയോഗപ്പെടുത്തുന്ന ഒരു വിഭാഗം, അവരാണ് യഥാർത്ഥ മുഅ്മിനീങ്ങൾ. ഒരു വിഷയം പറയുമ്പോൾ അത് കേൾക്കുക, അത് വെടിക്ക് മനസ്സിലാക്കി വെക്കുക, ഉപയോഗിക്കേണ്ടതൊക്കെ അത് ഉപയോഗിക്കുക. അള്ളാഹു അത്തരം വിഭാഗത്തിൽ നമ്മെ പെടുത്തി അനുഗ്രഹിച്ച് തരുമാറാം. ഒരു വിഭാഗം ഉണ്ടാവും കേൾക്കാനൊക്കെ ഒരു നല്ല എല്ലാം കേൾക്കുന്നുണ്ടാവും, അങ്ങനെ ഒന്ന് കേൾക്കും, ഒരു ചവിട്ടിലൂടെ കേൾക്കും, മറ്റേ ചവിട്ടിലൂടെ അങ്ങനെ പോലെ തന്നെയും ചെയ്യും. നമ്മളൊക്കെ പലവരുങ്ങളും ഞാനൊക്കെ പല വയലിൽ കേൾക്കുന്നവരെ എത്രയോ വയലും നമ്മൾ കേൾക്കും, അങ്ങനെ ഇന്ന് കേൾക്കുന്നുണ്ടാവും. ചിലപ്പോൾ നമ്മളെ KMIC-യിലിരുന്നു, അതല്ലെങ്കിൽ നമ്മളെ നാടുകളിലൊക്കെ ചില വയലിന്റെ സദസ്സിന് പോയിരുന്നു, നമ്മളങ്ങനെ കേൾക്കും. എല്ലാം കേൾക്കുന്നുണ്ടാവും. മൊയിലിയുടെ ചുണ്ടും ചിരിങ്ങനെ നോക്കുന്നുണ്ടാവും. മൊയിലിയുടെ ആ ചുണ്ടേറ്റ് കാത്തുന്നത്, കയ്യേറ്റ് കാത്തുന്നത്, മൊയിലിയുടെ ആംഗ്യം, മൊയിലിയുടെ ആ ശൈലി, മൊയിലിയുടെ ആ വാക്ക്, അങ്ങനെ ഒന്ന് കേൾക്കുന്നുണ്ടാവും. എല്ലാവരും പോകുമ്പോൾ നമ്മളും പേരേക്കോ ഒന്ന് സുഖമായി കാണാൻ തുടങ്ങി. ആ വാണ് കേട്ടിട്ട് എന്റെ ഇപ്പൊ മൊയിലിയിൽ പറഞ്ഞത്, ഞാൻ 2 മണിക്കൂർ ആ വാണിന്റെ സദസ്സിൽ പോയിരുന്നു, എന്റെ ജീവിതത്തിൽ എന്റെ കിട്ടിയൊന്നും ചിന്തിക്കാത്തവരുണ്ടാവും. അങ്ങനെ ഒരു വിഭാഗമുണ്ട്. ആ വിഭാഗത്തിൽ യാതൊരു ഹൈറുമില്ല. പിന്നെ അവനക്ക് കിട്ടിയ ഒരു ഹൈർ എന്താ? ഓന് 2 മണിക്കൂർ ഇരുന്നത് ഒരു നല്ല സദസ്സിലാണ്, ഒരു വടക്കാറ സദസ്സിലല്ല എന്നൊരു പ്രതിഫലം അവനക്ക് എന്തായാലും കിട്ടാതിരിക്കില്ല. ഇനി 3-ാമത്തൊരു വിഭാഗമുണ്ട്, കേൾക്കാനില്ല, ചിന്തിക്കാനില്ല, ആ വൈക്കേയില്ല. അള്ളാഹു അത്തരം വിഭാഗത്തിനെ തൊട്ടും നമ്മെ കാത്തു രക്ഷിക്കട്ടെ. അപ്പൊ ആരെങ്കിലൊക്കെ ശ്രദ്ധിച്ചാലോ, നമ്മളൊക്കെ സമ്പാദിക്കാൻ പോകുമ്പോ ഇന്നൊക്കെ ഇപ്പൊ നമ്മുടെ അവസ്ഥ എന്താ? ഒരുപാട് ഈ ക്ലാസ് റൂമിലുള്ള നല്ലൊരു വിഭാഗം ആളുകൾ പ്രവാസ ലോകത്താണ്. ഇന്ന് പ്രവാസ ലോകത്തുള്ളവരാണെങ്കിലും അല്ലാത്തവരാണെങ്കിലൊക്കെയും നേണം വളർത്താൻ നമ്മുടെ ആവശ്യങ്ങൾക്ക് പണം വേണം. പണം നമുക്ക് ആവശ്യമാണ്. ഈ പണം ലഭിക്കാൻ അല്ലെങ്കിൽ പണം സമ്പാദിക്കാൻ നേണം വളർത്താൻ തന്നെ എത്രയോ നേരത്തെ കാലത്തെ സ്വന്തം വീട്ടിൽ നിന്നൊരു കാഴ്ചാല പോലും കുടിക്കാൻ സമയമില്ലാതെ ജോലിക്ക് പോകുന്ന ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട്. എത്രയോ ആളുകൾ ഏകദേശം സുബഹിസ്കാരം കഴിഞ്ഞ് ഫസ്റ്റ് ബസ്സിൽ കയറും. ഒരു ചാര സ്വന്തം വീട്ടിൽ നിന്ന് ഒരു ഭാര്യയുടെ കൈ കൊണ്ട് ഒരു കാഴ്ചായ കുടിച്ചു പോവാൻ പോലും സമയമില്ലാത്തവർ. നമ്മളൊക്കെ ഒരു വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോ ഭാര്യന്റെ ഒക്കെ എന്തെങ്കിലുമൊക്കെ ഒരു പൈസ വാങ്ങിപ്പോകണോ നല്ലതാണ്. അതൊരു വേറൊരു ക്ലാസ്സാണ്. അതിന് വലിയ ബറക്കത്തുണ്ടാവുന്നതാണ്. സ്ത്രീകളുടെ കയ്യേറ്റി, സ്ത്രീകളുടെ കയ്യേറ്റ് എന്തെങ്കിലും ഒരു സന്തോഷത്തോടു കൂടെ തന്നാൽ അതിന് വലിയ ബറക്കത്തുണ്ട്. കിതാബിയായി അതിനൊരു തെളിവ് പതുത്ത് ഞാൻ ഒരു ഉസ്താദിന്റെ സ്പീച്ചിൽ നിന്ന് കേൾക്കുകയും ചെയ്തു. എന്റെ ഉപ്പുള്ള കാലത്തൊക്കെ അങ്ങനെ ചെയ്തു. അന്നൊന്നും എനിക്കതിനെ പറ്റി മനസ്സിലായില്ല. എന്റെ കുട്ടിക്കാലത്ത് എന്റെ ഉപ്പ എങ്ങോട്ടെങ്കിലൊക്കെ പോകുമ്പോ എന്റെ അമ്മാതേക്കെന്ന് എന്തെങ്കിലും ഒരു പൈസ ആവും. അത് ചിലപ്പോൾ തലേ ദിവസം ഉപ്പ കൊടുത്ത് ഏൽപ്പിച്ചതായിരിക്കും. കൂട്ടത്തിൽ പറയാണ് ചത്തിവോയിസക്കും കേൾക്കുന്ന ഉസ്താവന്മാരുണ്ടാവും. അബുറയ്യാണ് അതിനവനെ തെളിവൂലൊന്നും ചോദിക്കരുത്. ഞാൻ എന്റെ ഉപ്പ അത്ര വലിയൊരു മൊഴിയാണെന്ന് അല്ലെങ്കിലും എങ്കിലും കുറെ ആലിമീകളുമായി അഭേദ്യമായ ബന്ധമുള്ള
ഒരുപാട് കാലം ദീനിന് വേണ്ടി പ്രസംഗിച്ച വയന്ന് പറഞ്ഞ ഒരു വ്യക്തിത്വമാണ് അള്ളാഹു ഉപ്പയുടെ കബൽ ജീവിതം സന്തോഷത്തിലാക്കട്ടെ. എന്റെ ഉപ്പയ്ക്കും പല വഴിക്കും പോകുമ്പോ ഞാൻ കണ്ടിട്ടുണ്ട് ഉമ്മാന്റെയൊക്കെ തന്നെ കൈനത്തം വാങ്ങാണ്. കൈനത്തം എന്ന് പറയാൻ ഒരു സംഖ്യ ഫസ്റ്റിലെ സംഖ്യ ഒരാളേക്കെന്ന് വാങ്ങുക, അതായത് ഒരു സന്തോഷമുള്ള ഒരു കയ്യിൽ നിന്ന് എന്തെങ്കിലും വാങ്ങിപ്പോവുക. ചിലപ്പം എന്റെ ഉപ്പ ചെയ്യുന്നതും ഞാൻ കണ്ടിട്ടുണ്ട്. ഉപ്പ തലേ ദിവസം വീട്ടിലൊക്കെ എത്തിയ ഉമ്മാരെ കയ്യിൽ എന്തെങ്കിലും കൊടുത്ത് ഏൽപ്പിക്കും. എന്തിന്? കാരണം ഉമ്മ ജമ്മ ജോലിക്കൊന്നും പോകുന്ന ആളായിരുന്നില്ല, വീട്ടിൽ മാത്രം ഒരുങ്ങി കൂടുന്ന ഒരവസ്ഥയായിരുന്നു. ഉമ്മാരെ കയ്യിൽ പൈസ ഒന്നും ഉണ്ടാവില്ല. അപ്പൊ ഇത്തേ ദിവസം പോകുമ്പോ ഉമ്മാരെ കയ്യിൽ നിന്ന് വാങ്ങിപ്പോകാൻ വേണ്ടിയിട്ട് അങ്ങനെയൊക്കെ ഉപ്പ ചെയ്യാറുണ്ട്. അതിന്റെയും അടിസ്ഥാനപരമായ കാര്യങ്ങൾ എന്തോ എന്നറിയില്ല, പക്ഷെ അതിന് തെളിവുണ്ട് എന്ന് എനിക്ക് ഇപ്പോൾ അടുത്ത് ഒരു ഉസ്താദിന്റെ പ്രസംഗം കേട്ടപ്പോ എനിക്ക് മനസ്സിലായി. നിങ്ങളും കേട്ടിട്ടുണ്ടാവുക ആ പ്രസംഗം. നമ്മുടെ കലസ സക്കാഫ് ഉണ്ട്, അപ്പൊ മൂപ്പറ പേര് നൗഫൽ സക്കാഫ് അല്ല, എന്താ സാധിക്ക ഞാൻ സക്കാഫ് ഉസ്താദിന്റെ പേരെന്താ കലസ കലസാനാണ് മൂപ്പറ അറിയപ്പെടുക. മൂപ്പറ പേര് ഞാൻ മാറുന്നു. മൂപ്പറോട് നൗഫൽ സക്കാഫി കലസ മൂപ്പറൊരു സ്പീച്ചിൽ നിന്നിപ്പോ ഞാൻ കേട്ടു. ഞാൻ കേൾക്കാത്തവരുണ്ടെങ്കിൽ ചിലപ്പോ എല്ലാവരും എല്ലാ പ്രസംഗവും കേട്ടോന്നില്ലല്ലോ. മക്കൾക്ക് ബുദ്ധി ഉണ്ടാവാൻ വേണ്ടി അലി റളി അള്ളാഹു തആലാണ് ഒരു വ്യക്തിയോട് പറഞ്ഞത്, ഭാര്യയുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിച്ച് ആ പൈസ കൊണ്ട് തേനും പാലും വാങ്ങിക്കൊണ്ടുവന്ന് അടിയിൽ മഴവെള്ളം ചേർത്ത് മൂന്നും പാദം മിക്സാക്കി കുട്ടികൾക്ക് കൊടുത്താൽ കുട്ടികൾക്ക് ബുദ്ധി കൂടും എന്ന് പറഞ്ഞിട്ടൊരു സ്പീച്ച് ഉസ്താദ് മുസ്ലിത്തുൽ മജാലിസോ ഏതൊരു കിതാബിൽ നിന്ന് അത് ഉദ്ധരിക്കുന്നുണ്ട്. അപ്പൊ ഭാര്യന്റെ കയ്യ്, നമ്മുടെ പ്രിയപ്പെട്ട സഹോദരിമാരുടെ കയ്യിന് ഒരു ബറക്കത്തുണ്ട്. നല്ല സ്ത്രീകളുടെ കയ്യിന് അവരുടെ കയ്യിൽ നിന്നൊരു സംഗതി കിട്ടുമ്പോ അതൊരു ബറക്കത്താണ്. അപ്പോ ഞാൻ പറയുന്നത് അങ്ങനെ സഹോദരിമാര് ഞാൻ പറഞ്ഞതെന്താ, ഒരു സ്വന്തം ഭാര്യയുടെ കയ്യിൽ നിന്ന് ഒരു ഗ്ലാസ് ചായ വാങ്ങി കുടിച്ച് പോകാൻ പോലും നേരമില്ലാത്ത അത്രയും അതിരാവിലെ ജോലിക്ക് പോവുകയാൽ എന്തിന്? സമ്പാദിക്കാം, പണം ലഭിക്കണം. ഞാൻ എന്റെ പ്രിയപ്പെട്ടവരോട് പറയാണ്, ഇങ്ങനെയൊക്കെ നമ്മൾ രാവിലെ ഇറങ്ങുന്ന സമയത്ത് നമ്മുടെ കൽബ് ഒന്ന് നന്നായാൽ ഒരു നല്ല നിയ്യത്താണെങ്കിൽ എന്തോരം മഹത്വമുള്ള ഒരു അമലിലേക്കാണ് രാവിലെ നമ്മൾ പ്രവേശിക്കുന്നത്. ഇനി എവിടെയോ ഒരു ഹദീസോ ഒരു ഇബാദത്തോ ഞാൻ കണ്ടതായി ഓർക്കുന്നു, ഹജ്ജിനേക്കാൾ സകാത്തിനേക്കാൾ സദഖയേക്കാൾ വലിയ പ്രതിഫലമുള്ള ഒരു അമലാണ് മഈശത്തിന് വേണ്ടിയുള്ള അധ്വാനം. ഹലാലായ മാർഗത്തിലൂടെ എനിക്ക് തിന്നണം, ഹലാലായ മാർഗത്തിലൂടെ എന്റെ മക്കൾക്ക് ഭക്ഷിക്കാൻ കൊടുക്കണം, ഹലാലായ മാർഗത്തിലൂടെ എനിക്കൊരു വാഹനം വാങ്ങണം, ഹലാലായ മാർഗത്തിലൂടെ എനിക്ക് ലായിക്കായി ഒരു വീട് നിർമ്മിക്കണം എന്നുള്ള ആ നല്ല ഉദ്ദേശപ്രകാരമുള്ള മഈശത്തിന് വേണ്ടിയുള്ള അധ്വാനത്തിന് വലിയ പ്രതിഫലമാണ് അള്ളാഹു തആല നമുക്ക് നൽകുന്നത്. പക്ഷെ ആ വലിയ പ്രതിഫലങ്ങളൊക്കെയും പലപ്പോഴും നമുക്ക് നഷ്ടപ്പെടുകയാണ്. നമ്മൾ കഠിനാധ്വാനം ചെയ്യുകയാണ്. എത്രയോ ആളുകൾ എന്റെ നാട്ടിലേക്കും വന്ന് വലിയ ലോണെടുത്ത് പലിശക്ക് ലോണെടുത്ത് വലിയൊരു വീടാണ്ട് ഉണ്ടാക്കും, എന്നിട്ട് പിന്നെ ഗൾഫിലേക്കാണ്ട് തിരിച്ചുപോയി രാവും പകലില്ലാതെ അധ്വാനിക്കാണ്. അതിനൊന്നും ഒരു ബറക്കത്തും കുത്തൂല, ഒരു ബറക്കത്തും കുത്തൂലത്തോ. ഇന്നൊക്കെ പറ്റുമല്ലോ നമ്മുടെ പ്രവാസികൾ ഗൾഫിലേക്കുള്ള ശ്രോതാക്കൾ ചുസ്താതെ കഥാണ്. ഞാൻ അപ്പൊ ചോദിക്കാറില്ല, എന്താ ചിലർക്കൊക്കെ ഇന്നൊരു വെറുപ്പുണ്ടാവാറുണ്ട്, ചിലർക്കൊക്കെ ഇന്നൊരു വെറുപ്പുണ്ടാവാറുണ്ട്. വെറുപ്പുണ്ടായിപ്പോ നമുക്ക് എന്താ എന്താ കഥ? ഒരു വീട് ഉണ്ടാക്കിയിട്ട് ആ കുഴി ഇങ്ങനെ പോകണതാ ഉസ്താദെ. എത്ര സ്ക്വയർ ഫീറ്റ് എന്താ എന്റെ വീട്? അതെന്നിട്ട് പണി ഇതിട്ട് ഇതിട്ട് വന്നു നോക്കുമ്പോ അല്ലേ, അങ്ങനെ പറയാ പൈസ അല്ലേ ഹാഷിംക അങ്ങനെ പറയാ
അതൊക്കെ ഉസ്താദ് ചെറിയ വീടാണ് ഉദ്ദേശിച്ചത്. പിന്നെ അങ്ങനെ എന്റെ പനി വിട്ട് വന്നു നോക്കുമ്പോ അതൊരു 10, 2500, 3000 സ്ക്വയർ ഫീറ്റ് ആരോപണത് മൂപ്പിച്ചിരിക്കാനെ. പനിക്കാരന് പനി കിട്ടണം, കോണ്ടക്ടർക്ക് പനി കിട്ടണം, അതിന് ഇബനത് മൂപ്പിച്ചല. ആ മൂപ്പിക്കാൻ ഇബനത് കയറിയതാ. അയാൾ വീട് പനി ഒരിക്കൽ ഉണ്ടാവുള്ളൂ. ആ മേലക്കുമ്പാകെ അവന്റെ ഊമാണ്ട് അത് വാർപ്പ് കഴിച്ചിട്ടല്ല, മേലക്ക് പോയിട്ട് താഴ്ത്തിക്കന്നെ അന്ത റൂമിന്റെ ആവശ്യമില്ല. ആകെ ഒരു ഭാര്യ ഉണ്ട്, ഒരു കുട്ടിയുണ്ട്. പിന്നെ അമ്മാനി വാപ്പാനിക്കുമ്പോ ആറ്റി ഓടിച്ചിരിക്കുന്നു. വാപ്പാനിമാനിക്ക് ആറ്റി ഓടിച്ച് ഇപ്പം ഭാര്യന്റെ വാർത്താനും കേട്ടുകൊണ്ട് തെറ്റിപ്പോണ്ട. ആകെ രണ്ട് റൂമ് മതി പണിക്ക്. എന്നിട്ട് പനിയെടുക്കണ കോണ്ടാക്ട് വാങ്ങി. അതെ, ഇപ്പൊ നമ്മൾ വീട് പണി അല്ലേ, വീട് പണി എപ്പോഴും ഉണ്ടാവൂലല്ലോ. മേലക്ക് രണ്ട് റൂമ് നമുക്ക് അത് വാർപ്പ് കഴിച്ചിടാം. പിന്നെ ആവശ്യം ഉണ്ടാവുമ്പോ തേപ്പും പണി. അങ്ങനെ ബലക്കൊണ്ട് അത് ഉണ്ടാക്കിച്ചു, ബലക്കൊണ്ട് വാർപ്പാണ് കഴിപ്പിച്ച്. നിങ്ങൾ ആലോചിക്കണോ, നമ്മള് ഗൾഫിൽ ആവശ്യമില്ലാതെ വെറുതെ അധ്വാനിച്ചിട്ട് റബ്ബിനോട് ദ്വാന ഉത്തരം കിട്ടുന്നൊന്നും ആരും മനസ്സിലാക്കണ്ട. ഇവനത് മൂപ്പിച്ചിങ്ങാട് വാർപ്പ് കഴിച്ച്, പിന്നെ ഇങ്ങനെ തേപ്പ് ഇറക്കുമ്പോ ഇനിയിപ്പൊ ആ മേലത്തെ തേപ്പ്, ആ തേപ്പാണ് കഴിച്ചിട്ടാ ഇനി രണ്ടാമതൊരു കവും പട്ടിയും സിമന്റൊക്കെ കൊണ്ടുവരാനൊക്കെ എത്ര പണിയാ. നമുക്ക് തേപ്പ് അങ്ങനെ ബലം മൂപ്പിച്ച് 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 തേപ്പ് കഴിപ്പിച്ച് പിന്നെ തേസിന്റെ പണി കഴിപ്പിച്ച് അങ്ങനെ എന്തായി ആകെ താഴത്ത് രണ്ട് റൂമ് അല്ലെങ്കിൽ മൂന്ന് റൂമ് ആവശ്യമല്ല. ഒരു വ്യക്തിനെ കൊണ്ട് ഈ കോണ്ടാക്ട് അത് മൂപ്പിച്ച് അവസാനം മേലക്കും മൂന്ന് റൂമ്, മേലെയും ബാത്റൂമേന് ബാൽക്കണി, അവസാനം ഒരു 2000 സ്ക്വയർ ഫീറ്റർ വലിപ്പമുള്ള ഒരു വീട് ആവശ്യമുള്ളവൻ ആരൊക്കെയോ മൂപ്പിച്ച് അവനെ മൂച്ചിമ കയറ്റി മേലക്കും താഴക്കും. ഏയ് എന്താ ഓന്റെ പെര, ഓന്റെ പെര ഇങ്ങനെ കാണുന്നത് ഇങ്ങനെ LED ബൾബേറ്റ് ഇങ്ങനെ ഇങ്ങനെ പൊതിഞ്ഞിക്ക്. അപ്പൊ നിങ്ങൾ കണ്ടിട്ടില്ലേ അന്തം കമ്മീന്നല്ലാതെ എന്താ പതിനേക്കും കുറിച്ച് പറയാം. ചില നമ്മൾക്ക് യാത്ര ചെയ്യുമ്പോ പച്ച ചുവപ്പ് നീലാണ് പറഞ്ഞ് എന്തിനാ പറയാ പറ്റാ. റബ്ബി ലെവലിന് കുട്ടികൾ മാലൊത്തിച്ച മാതിരിയാ അപ്പൊ ചില പെരകളൊക്കെ എല്ലാ മൂലക്ക്. ഇതൊക്കെ ഇവന്റെ കാശ് കൊണ്ടാണോ ചെയ്തത്? ഇവർക്കൊക്കെ ദ്വാരത്തിന് നമ്മളെന്തിനാ നേരം കളിയെന്ന് സാജുക്ക. ഇന്ന ആ പണിക്കൊന്നും കിട്ടൂലത്തോ. ഈ അബുയ്യാന്ന് പറഞ്ഞാൽ സാധനം അതിനൊന്നും ഇന്ന ആ ന്യായിക്കൊന്നും ഇന്നെ കിട്ടൂല. അങ്ങനെ ഒരാൾക്ക് വിളിച്ചും വേണ്ട, ഞാൻ അങ്ങനെയൊക്കെ വിളിച്ചിന് ആൾക്കാരോട് ചോദിക്കും. എന്നിട്ട് അവസാനം ലോൺ എടുത്ത് അവനങ്ങത്ത് മനസ്സുരുകിയിട്ട് ഗൾഫിലേക്ക് തിരിക്കുക. ഇഷ്ടം പോലെ ഞാനൊരിക്കൽ UAE പോയിട്ടൊക്കെ അങ്ങനത്തെ ചില പ്രവാസികളെ ഞാൻ കണ്ടട. എന്നിട്ട് ആവശ്യമില്ലാതെ കഥാക്കി പിന്നെ ഗൾഫിന് കരക്റ്റില്ല, നിസ്കരിക്കാനും സമയമില്ല, സ്വസ്ഥമായി ഒന്ന് ഉറങ്ങാനും സമയമില്ല, തന്റെ സുഹൃത്തുക്കളുമായി ഒരു 10 മിനിറ്റ് വർത്താനം പറയാൻ നേരമില്ല, എങ്ങനെങ്കിലും 10 രൂപ ഉണ്ടാക്കാനുള്ള ഒരൊറ്റ ചിന്ത. എനിക്ക് സ്ഥലേ ഭാവിക്കണം, സ്ഥലേ ഞാൻ വലിയ കടത്തില. എന്റെ കഥായത് കോണ്ടക്ടറെ മൂപ്പിച്ചത് കേട്ടിങ്ങാണ്ട് ആവശ്യമില്ലാതെ പെരേച്ച് കഥായതാ. ഞാൻ ദ്വാരിക്കാൻ 10-500 തരുമോ? അതുമില്ല. എന്നിട്ട് കാര്യമാണ് പറയല്ല, ഞാൻ എന്തായാലും പറയാം. ഇപ്പൊക്ക് അമ്മയും ഇങ്ങനെ കേട്ടല്ല ഉസ്താദെ, ഞാൻ ഏതായാലും കഥായി ഉസ്താദിന് ഒരു 500 രൂപ തന്നിട്ട് ഞാൻ അതും കഥയിക്കോട്ടെ. എന്നാലും മാതിരി ഉസ്താദ് അതൊന്നും ഇല്ല, അമ്മ ഞാൻ പണിക്ക് കിട്ടൂല, ഞാൻ അങ്ങോട്ടേക്ക് ദ്വാരക്കലുമില്ല, അങ്ങനത്തെ കുതിരിക്കലിനും ഞാൻ പോക്കില്ല. ഞാനും പറഞ്ഞേരോ അങ്ങനത്തെ ഒരു വലിയ ആവശ്യമില്ലാതൊരു വിലയച്ചൊരു കുതിരിക്കലാണെങ്കിൽ അത് ചോദിച്ചാൽ എല്ലാം പറഞ്ഞ ഞാൻ അതിന് പോക്കൂല്ല. എന്റെ കാര്യം എന്റെ അങ്ങക്ക് എന്റെ നാട്ടുകാരോടൊക്കെ ചോദിച്ചാൽ ആവശ്യമില്ലാതെ ഇങ്ങനെ പരിയേറ്റ് എന്തായാലും അമ്മലാവുന്ന ചെന്ന്. അപ്പൊ ആ പറയുന്നത് ഇങ്ങനെ ദുന്യാവിലും ആഹ്റത്തിലും ഉപകരിക്കാത്ത ഒരു ജീവിതം. എന്നിട്ട് നമ്മക്ക് കാരണം നമ്മക്കിപ്പോ സമ്പാദിക്കുമ്പോ നമ്മുടെ കൽബിലെന്താ നല്ലൊരു വിഭാഗം ചെറുപ്പക്കാരി അതൊരൊറ്റ സംഭവം പറഞ്ഞ് അവസാനിപ്പിക്കാം. ആരെങ്കിലും ഒരാള് ചിന്തിച്ചാൽ എനിക്കും ഉപകാരമുണ്ടാവും, ഈ ക്ലാസ് റൂമിനെ സഹായിക്കുന്നവർക്കും അത് ഉപകരിക്കും, ഇതിനു വേണ്ടി പ്രവർത്തിക്കുന്നവർക്കും ഉപകരിക്കുമെന്ന് രാവിലത്തെ വെറും വയറ്റിലൊരു കഷായണ്ട് തരികയാണ്. ആ വെറും വയറ്റിലെ കഷായ അള്ളാഹു തആല നമ്മുടെ ആത്മീയമായ പുരോഗതി അള്ളാഹു നൽകുമാറാവട്ടെ. ഞാൻ എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇന്ന് നല്ലൊരു വിഭാഗം ചെറുപ്പക്കാർ
അവർ ഗൾഫിൽ അധ്വാനിക്കുന്നപ്പോ അവരുടെ ആഗ്രഹം ഒരു അടിപൊളി വാഹനം, ഒരു അടിപൊളി വീട്, അടിപൊളി ജീവിതം അല്ലേ? ആ അടിപൊളിയിൽ പറയുമ്പോ തന്നെ ആ വാക്കിന്റെ ഒരു ധ്വനി ഇവന്റെ ദുന്യാവ് നഷ്ടപ്പെട്ടു. അടിപൊളിഞ്ഞ പിന്നെ ആ സാധനം ഒന്നിനും പറ്റൂല അല്ലേ? ഈ അടിപൊളിയിൽ പറഞ്ഞ ആ വാക്കിന്റെ സാധാരണക്കാർ അടിപൊളി ജീവിതം, അടിപൊളി വീട് എന്ന് പറയുമ്പോ തന്നെ അതിൽ എന്തോ ഒരു ബറക്കത്ത് കമ്മിയുണ്ട് എന്ന് തോന്നിപ്പോകുന്നു. എന്റെ പ്രിയപ്പെട്ടവരെ നേരെ മറിച്ച് നല്ലൊരു വാഹനം, എനിക്കൊരു വാഹനം വാങ്ങണം, നല്ലതാ, നല്ല ചിന്തയാണ്. ഒരു മനുഷ്യന്റെ വിജയത്തിൽ പത്തടാണ് മൂന്ന് കാര്യം, അതിലൊന്ന് ഒരു നല്ല വീട്, ഒരു നല്ല വാഹനം, ഒരു നല്ല ഭാര്യ. ഇതൊരു മനുഷ്യന്റെ വിജയമാണ്. അപ്പൊ ഒരു ലായിക്കാര വീടിന് വേണ്ടി ഒരു ലായിക്കാര വാഹനം സമ്പാദിക്കാൻ നമ്മൾ അധ്വാനിക്കാൻ ഇറങ്ങുന്നു. അല്ലാ, എനിക്കും എന്റെ ഭാര്യക്കും മക്കൾക്കും താമസിക്കാൻ പറ്റാവുന്ന ഒരു വീട് നിർമ്മിക്കണം, അതിനുള്ള ഒരു സമ്പാദ്യത്തിന് വേണ്ടി ഞാൻ ഇതാ ജോലിക്കിറങ്ങുന്നു. എനിക്ക് ലായിക്കായ ഒരു വാഹനം ആവശ്യമുണ്ട്, ആ വാഹനം വാങ്ങാനുള്ള സമ്പാദ്യത്തിന് വേണ്ടി ഞാനിതാ ജോലിക്കിറങ്ങുന്നു എന്ന നിയ്യത്ത് വെച്ച് രാവിലെ ഞാൻ ജോലിയിലേക്ക് കണ്ട് പ്രവേശിക്കുമ്പോ ആ ജോലിയിൽ വല്ലാത്ത ബറക്കത്ത് അള്ളാഹു നൽകും. മുഅ്മിനീങ്ങളെ, നമ്മൾ അറിയാത്ത മാർഗത്തിലൂടെ അള്ളാഹുവിന്റെ സഹായം നമുക്ക് ലഭിക്കും. നേരെ മറിച്ചു എന്റെ അയൽവാസിയൊരു വീട് കയറ്റിയിട്ടുണ്ട്, അവനേക്കാൾ വലിയൊരു വീട്, എന്റെ അയൽവാസിയുടെ വാഹനത്തെക്കാളൊരു പൊങ്ങച്ചമുള്ള വാഹനം എന്ന ഒരു ചിന്തയിലാണോ നമ്മുടെ സമ്പാദ്യം? ഒരു അടിപൊളി വീട്, ഒരു അടിപൊളി വാഹനം, എന്റെ മകളെ കല്യാണം കഴിക്കണം, ഒരു അടിപൊളി കല്യാണമാവണം എന്നൊക്കെയുള്ള ഒരു ചിന്തയിലാണോ നമ്മൾ സമ്പാദിക്കുന്നത്? ആ സമ്പാദ്യത്തിലും വഴക്കത്തില്ല, നമ്മുടെ ആ ജീവിതത്തിലും വഴക്കത്തില്ല. ഞാൻ അവസാനിപ്പിക്കുന്നു. മഹാനാണ് സഈദ് ബിൻ മുസയ്യിബ് റളിയല്ലാഹു തആല അൻഹു, വലിയ മഹാനാണ്. മരിക്കാൻ നേരത്ത് വലിയ സമ്പത്തിന്റെ ഉടമയായിരുന്നു, ഒരുപാട് വലിയ ദീനാറുകൾ, കണ്ടമാനം ദീനാറുകൾ ഒരുമിച്ച് കൂട്ടിയ, സമ്പാദിച്ച വലിയ ഒരു മഹാനായിരുന്നു സഈദ് ബിൻ മുസയ്യിബ് റളിയല്ലാഹു അൻഹു. സമ്പത്ത് ഒരിക്കലും മോശമല്ല, പക്ഷെ സമ്പാദിക്കുമ്പോഴുള്ള നിയ്യത്ത്. ഞാനിത് പറയാൻ കാരണം, രാവിലെ ഈ മൗലിദ് കഴിഞ്ഞ് അല്ലെങ്കിൽ മൗലിദിന്റെ സദസ്സിൽ പോലും ഇരിക്കാൻ സമയമില്ലാതെ സമ്പാദിക്കാൻ ഇറങ്ങുന്ന, ജോലിക്കിറങ്ങാൻ നിൽക്കുന്ന എന്റെ പ്രിയപ്പെട്ട ശ്രോതാക്കളെ, എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ആ ജോലിയിലേക്ക് ഇറങ്ങുമ്പോ നമ്മുടെ നിയ്യത്തൊന്ന് നന്നായി കിട്ടിയാൽ വൈകുന്നേരം വരെ നമ്മൾ എത്ര വലിയ ഒരു അമലാണ് ചെയ്യുന്നത്. സഈദ് ബിൻ മുസയ്യിബ് റളിയല്ലാഹു അൻഹു ഒരുപാട് ദീനാറുകൾ, സ്വർണ നാണയങ്ങൾ സമ്പാദിച്ച മഹാനായിരുന്നു. ആ മഹാനുഭാവന്റെ മരണസമയം ഹാജരായപ്പോൾ, മരണത്തിന്റെ സമയത്ത് മഹാനായ സഈദ് ബിൻ മുസയ്യിബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അള്ളാഹുവേ, ഞാൻ ഒരുപാട് സമ്പാദിച്ചിട്ടുണ്ട്, ഞാൻ ഒരുപാട് സമ്പത്തുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്, അതൊരിക്കലും ഞാൻ അതുകൊണ്ട് ഒരു ഭൗതികമായ സുഖം ലക്ഷ്യം വെച്ചിട്ടില്ല. എന്റെ കുടുംബ ബന്ധം ചേർക്കാൻ, എന്റെ ഇല്ലത്ത് നിലനിർത്താൻ, എന്റെ കടങ്ങൾ വീട്ടാനല്ലാതെ ഞാൻ ഒരിക്കലും സമ്പാദിച്ചിട്ടില്ല. അതല്ലാതെ ഞാൻ ഈ ദുന്യാവിൽ അടിപൊളിയായി ജീവിക്കണം, ഒരു പൊങ്ങച്ചത്തോടു കൂടി ജീവിക്കണം എന്ന ഒരു നിയ്യത്തോടുകൂടെ ഞാൻ സമ്പാദിച്ചിട്ടില്ല. എനിക്ക് കുറെ കടങ്ങളുണ്ടായിരുന്നു, അത് വീട്ടാൻ, എനിക്ക് ലായിക്കാന ഒരു വീട് നിർമ്മിക്കാൻ, എനിക്ക് എന്റെ കുടുംബത്തിന് വിഷമം സഹിക്കുന്ന പലവരുമുണ്ട്, ആ കുടുംബമിത്രാദികളെ സഹായിക്കാൻ, ഈ ഒരു നിയ്യത്തോടു കൂടെയല്ലാതെ ഞാൻ ഒന്നും സമ്പാദിച്ചിട്ടില്ല എന്ന് മരണം ആസന്നമായ നേരത്ത് മഹാനായ സഈദ് ബിൻ മുസയ്യിബ് റളിയല്ലാഹു എന്ന് പറഞ്ഞെങ്കിൽ, എന്റെ പ്രവാസ ലോകത്തൊക്കെ ജീവിക്കുന്ന എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാർ, ഏതെങ്കിലും നിലക്ക് എന്റെ ഈ വോയിസ് നിങ്ങൾ കേൾക്കാൻ അവസരം വന്നെങ്കിൽ, നമ്മളൊക്കെയും ചിന്തിക്കണം, പൊങ്ങച്ചത്തിന്റെ വീട് കയറ്റി, പൊങ്ങച്ചത്തിന്റെ വാഹനം കയറ്റി, പൊങ്ങച്ചത്തിന്റെ കല്യാണം കഴിച്ച് എന്നത്തെ കടം വന്ന് ആ കടം വീടാൻ വേണ്ടി നിങ്ങളുടെ ഗൾഫിൽ അധ്വാനിക്കുന്നു. അധ്വാനിക്കണ്ടാനല്ല പറയുന്നത്, ആ അധ്വാനത്തിനൊരു ബറക്കത്തുമില്ല,
ആ അധ്വാനത്തിന് വേണ്ടി ദ്വായത്തിൽ നമ്മൾ കാര്യമില്ല. കാരണം അള്ളാഹു ഇഷ്ടപ്പെടാത്ത ഒരു വീട്, അള്ളാഹു ഇഷ്ടപ്പെടാത്ത രൂപത്തിലുള്ള കല്യാണം, അള്ളാഹു ഇഷ്ടപ്പെടാത്ത രൂപത്തിലുള്ള വാഹനം, അങ്ങനെ നമ്മൾ സ്വന്തമാക്കി എന്നിട്ടതിനു വേണ്ടി രാവും പകലും ഇല്ലാതെ അധ്വാനിക്കുമ്പോ ഇതിലൊക്കെ എനിക്ക് പ്രതിഫലമുണ്ട് എന്നാലും ആഗ്രഹിച്ചിട്ട് കാര്യമില്ല. നമുക്ക് ലായിക്കായ രൂപത്തിലുള്ളൊരു വാഹനം, നമുക്ക് ലായിക്കായ യോജിപ്പുള്ള ഒരു ചെറിയ വീട്, അതിനു വേണ്ടി ഞാൻ അധ്വാനിക്കുമ്പോ നമ്മുടെ ദുന്യാവിലെ അധ്വാനം വലിയ പ്രതിഫലം നാലാഹത്തിൽ നൽകും. അതൊക്കെ ഇറങ്ങുമ്പോ അള്ളാഹുവെ എനിക്കൊരു പതു പൈസ കടമുണ്ട്, ഈയൊരു വീടുണ്ടാക്കാനാണ്, അല്ല എനിക്ക് കെട്ടിക്കാനുണ്ട്, ഒരു നല്ല നിലയിൽ ഒരാളെ മുമ്പിൽ കഴിഞ്ഞെത്താനും വിവാഹം, എനിക്ക് പണം വേണം, ആ പണം കിട്ടാൻ ഞാൻ ഇതാ ഇറങ്ങും. ഇയത്തോടുകൂടെ വിസ്മയം ചെല്ലി നമ്മുടെ വീട്ടിൽ നിന്നിറങ്ങി അല്ലെങ്കിൽ നിന്നിറങ്ങി ആ ഞാൻ തൊണ്ടിക്കുമ്പോ വലിയ ഒരു അമല്, ഹജ്ജുള്ള സകാത്തിനേക്കാൾ പ്രതിഫലമുള്ള ഒരു അമലാണ് വൈകുന്നേരം നമ്മൾ ഓഫീസിലിരിക്കും, എന്റെ പാദത്ത് കൈക്കോട്ട് കിളക്കുമ്പോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ജോലികൾ ചെയ്യുമ്പോ എന്ന ചിന്ത ഉണ്ടാവണം എന്ന് ഈ രാവിലെ വെറും വയറ്റിൽ നിങ്ങളോട് എന്നോടും ഉപദേശിച്ച് അല്ലാഹു തആല നമ്മുടെ അധ്വാനവും നമ്മുടെ സമ്പാദവും എല്ലാം ആഹ്റത്തിന് പ്രതിഫലം കിട്ടുന്ന രൂപത്തിലായിത്തീരാനുള്ള തൗഫീഖ് അല്ലാഹു നൽകുമാറാവട്ടെ എന്ന് ദുആ ചെയ്ത് ഒരുപാട് ആളുകൾ പല കാര്യങ്ങളും വെച്ച് ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അല്ലാഹു തആല എല്ലാവരോടും ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഓരോരുത്തരും ഫോൺ വിളിച്ച് പറയണ്ട, പ്രത്യേകം ദ്വാരിക്കണം, നേരം കിട്ടൂല, ഞാൻ എല്ലാവരോടും പറച്ചിലും പ്രത്യേകം ദ്വാരിക്കാനാണ് ഓന്റെ പേര് പറഞ്ഞ് ഓന്റെ ആവശ്യം പറഞ്ഞ് അങ്ങനെ ദ്വാരിക്കാൻ നമുക്ക് KMIC സമയം കിട്ടില്ല. അതുകൊണ്ട് എന്റെ ചിലപ്പം ഓൺലൈൻ ശ്രോതാക്കൾ സ്ഥായിനോട് ഞാനൊരു കാര്യം പറഞ്ഞിരുന്നു, സ്ഥാപനില്ല എന്നാലും ചിന്തിക്കരുത്, നമുക്ക് ഇങ്ങനെ ദ്വാരിക്കാം. അള്ളാഹു നമ്മോട് ആരൊക്കെ എന്തൊക്കെ കാര്യങ്ങൾ വെച്ച് ഈ ക്ലാസ് റൂമിൽ വെച്ച് ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടോ അവരുടെ ഹൈറായ എല്ലാ ഉദ്ദേശങ്ങളും അള്ളാഹു താല പൂർത്തീകരിച്ചു കൊടുക്കുമാറാകട്ടെ, ഷവായതൊക്കെയും അള്ളാഹു താല ദൂരീകരിച്ച് കളയുമാറാകട്ടെ. ആരോഗ്യവും ആഫിയത്തുമുള്ള ശരീരവും അതുപോലെ തന്നെ ഹൈറായ സമ്പത്തും അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യുമാറാവട്ടെ. ഇലാഹ ലോകത്തെ നബിയിന ഹബീബിന ഷഫീന മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വഇലാ അർവാഹി ജമീഇ അഹ്ലിൽ ഖൈരി കുല്ലിഹിം അജ്മാഈൻ وإلى أرواح أمواتنا خاصة وأموات المسلمين أما الفاتحة أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين بسم الله الرحمن الرحيم قل هو الله احد الله الصمد لم يلد ولم يولد ولم يكن له كفوا احد بسم الله الرحمن الرحيم